ഈ തെണ്ടിപ്പട്ടിയാണ് ഈ സൂണംപട്ടി. തെണ്ടിപ്പട്ടി നിന്റെ ഇവനെ കൊണ്ട് സുബു ഒന്ന് അടങ്ങിയിരിക്കുന്നേ. ഈ പട്ടി കടിക്കുന്ന പട്ടിയാണ്. അല്ലടാ നിന്റെ കടി മാറ്റുന്ന പട്ടിയാ. ഇവനെ സൂണ വിടുന്നേ, നമ്മുടെ ചെക്കനല്ലേന്നെ. നമ്മുടെ അല്ല നിന്റെ. മേലെ ഈ പരട്ട ചെക്കനെ കൊണ്ട് ഈ വഴിക്ക് വന്നേക്ക്. എടാ നീ ഒന്ന് ക്ഷമിക്കുന്നേ, സുബു ഇറങ്ങുന്നേ. നല്ല ലോയലല്ലേ? അതെ അതെ, മുന്നിലൊക്കെ നല്ല വയല. നീ കൊണ്ടുപോയി ചെക്കനെ വയലൊക്കെ കാണിച്ചു കൊടുക്കും. എടാ വയലല്ലെന്നേ, ലോയല്. നീ നല്ല വിശ്വസ്തനാന്ന് അവൻ പറഞ്ഞു. കാര്യം പരട്ടയാണെങ്കിലും ചെക്ക സത്യ പറഞ്ഞ. അതാണ് ഞാൻ പറഞ്ഞേ, പാവം പയ്യനാന്ന്. ശരി ശരി. അല്ലെ